ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ചെറിയ റമദാൻ ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കാണുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതി കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മുകളിൽ കാണുന്ന ഓളൊന്നും കൂടി ഉണ്ടാവും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കുകയാണ്. ഇപ്പോൾ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത് സമൂസയ്ക്കുള്ള ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇത് അത്യാവശ്യം വന്നാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വെന്ത് വന്നാൽ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. പിന്നെ ഒരു വലിയൊരു തക്കാളിയാണ്, ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ സമൂസൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ആ ചട്ടിയിൽ തന്നെയാണ് നമുക്ക് പപ്സ് പോളൊക്കെ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 2 പച്ചമുളക് ചതച്ചതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നത് പോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് 2 സവാളയാണ് കട്ട് ചെയ്തത്, അത് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സമൂസൻ്റെ ഫില്ലിങ് ആട്ടോ. നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും വല്യുള്ളിയും എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലയും കറിവേപ്പിലയും കൂടിയിട്ടാണ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്സ് പോളയ്ക്കുള്ള മസാലയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ പപ്സ് പോള ഉണ്ടാക്കി തുടങ്ങുകയാണ്. അപ്പോൾ മുട്ട വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു 3 മുട്ട ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ ഓരോ ബ്രെഡ് മുക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ കരുതിയ ചട്ടിയിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. എല്ലാതും ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല ഇതിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച മുട്ടയാണ് ഇത്. നമ്മൾ മസാലൻ്റെ മുകളിലായിട്ട് ഒന്ന് കമത്തി വെച്ച് കൊടുക്കാം. മുട്ട നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ട 2 പീസായിട്ടാണ്, 4 പീസായിട്ടൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ച് കൊടുക്കാം. നമ്മൾ മസാല കുറച്ച് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നേരത്തെ കാണിച്ച പോലെ തന്നെ മുട്ട മിക്സിൽ ബ്രെഡ് മുക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഗ്യാപ്പിലൊക്കെ ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് അതൊക്കെ ഒന്ന് അടച്ചു കൊടുക്കണം. ഇതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട മിക്സ് ബാക്കി ഉള്ളത് ഇതിൻ്റെ ഷെയ്ഡിലും എല്ലായിടത്തും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും അനിയത്തി ഇവിടെ സമോസ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് വേറെ ചട്ടിയിൽ കമഴ്ത്തിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നേരം ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ല അടിഭാഗം നല്ലപോലെ റെഡി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അടിഭാഗവും ഇതേ കളറിൽ തന്നെ ആയി കിട്ടണം. അപ്പുറത്ത് ചട്ടിയിൽ സമൂസ പൊരിച്ചെടുക്കുന്നുണ്ട്.
സമോസ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജ്യൂസായിട്ട് ചിക്കുവാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടി വെക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ചോറ് ബിരിയാണിയാണ്. നമുക്ക് പപ്സ് പോളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ടേബിളിലെല്ലാം അതും കൊണ്ടുപോയി സെറ്റാക്കി വെക്കുകയാണ്. ബാങ്ക് കൊടുക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.